ഇതാണ് നമ്മുടെ മർഫി. മർഫി കണ്ടേ, ഇവനാണ് ഈ കാണിച്ചിട്ടേക്കുന്നത് മൊത്തം വലിച്ചു വാരി. മർഫി മർഫി ക്യാമറ കടിക്കോടാ നീ. ജെഫ്രി മർഫി നടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കുന്ന സൂത്രമാണ്. മാൾട്ടയിൽ നിന്ന് സ്പെഷ്യലായിട്ട് ഡെയിലി ഓറൽ കെയർ ഡെന്റിസ്റ്റിക്. അയ്യോ, ഇത് പല്ല് തേക്കുന്നതിന് പകരം കൊടുക്കുന്നുണ്ടോ കേട്ടോ. രാവിലെ അവൻ പല്ല് തേച്ചിട്ടില്ല, അപ്പൊ അവന് കൊടുക്കട്ടെ. ഹായ്, ഇതാ കേട്ടോ സാധനം. എത്ര എണ്ണം ഉണ്ട്? നല്ല രസമുണ്ടോ അതിരിക്കുന്നതാണ്. കൊടുക്കുക വേണ്ട. കൊടുക്കുക ഫ്രീ. ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടു. ഹായ് ബൈ. മമ്മിനെ കൊണ്ട് കാണിക്കോ ഫീ കൊണ്ടോ. ആ പോട്ടെ പോട്ടെ. ഇറക്ക ചെല്ലടാ. ഞാൻ താഴേക്കില്ലെന്ന് പറഞ്ഞ പുള്ളി അവിടെ കിടക്കി.